ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ടൊയോട്ട ഇന്നോവയാണ്. നമ്മൾ ഇതിനു മുൻപും ഒരു ഇന്നോവ നമ്മൾ പരിചയപ്പെടുത്തി അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള റിവ്യൂ എല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ടൊയോട്ട ഇന്നോവയിലേക്ക് പോവുകയാണ്. അത് നമ്മൾ റിസീവ് ചെയ്യുമ്പോൾ ടൈപ്പ് 1 ആയിരുന്നു. അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് ടൈപ്പ് 4ലേക്കാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കിടക്കുന്ന കളർ എന്ന് വെച്ചാൽ ഗ്രേ ആണ്. നമ്മൾ ഇതിൽ നിന്ന് നേരെ പോകുന്നത് സിൽവർ കളറിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതും കസ്റ്റമറിന്റെ ആവശ്യപ്രകാരമാണ്. അപ്പോൾ നമുക്ക് ആ വാഹനത്തിന്റെ ഇപ്പോൾ നടക്കുന്ന പണികളെക്കുറിച്ച് അറിയാം. ഓക്കെ, കമാൺ. ഞാൻ അല്പം മുന്നേ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ടൈപ്പ് 4ലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് മാറാൻ പോകുന്നതെന്ന് വെച്ചാൽ 2 സൈഡിലെയും 2 ഫെൻഡേഴ്സ്, അതുപോലെ തന്നെ ബമ്പർ, ബോണറ്റ്, ഫെൻഡർ ലൈനിങ്, ക്രോം ഗ്രിൽ, അതുകൂടാതെ ടൈപ്പ് 4ലേക്ക് പോകുമ്പോൾ ടൈപ്പ് 4ലുള്ള അതേപോലുള്ള ഹെഡ്ലൈറ്റ് എന്നിവയെല്ലാം തന്നെ നമ്മൾ ടൈപ്പ് 4ലേക്ക് പോകുമ്പോൾ ചേഞ്ച് ചെയ്യുന്നതുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഈ ടൈപ്പ് 4ലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഫെൻഡേഴ്സ് ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ ടൈപ്പ് 4ലേക്ക് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡ് മിറേഴ്സ് നമ്മൾ മാറും. സാധാരണഗതിയിൽ സൈഡ് മിറേഴ്സിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടാവില്ല. പക്ഷേ ടൈപ്പ് 4ലേക്ക് മാറുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ ഇൻഡിക്കേറ്ററും ഉണ്ടാവും. കൂടാതെ തന്നെ ഇതിൽ നമ്മൾ ടൈപ്പ് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് ഇന്നോവ ടൈപ്പ് 1 ആയാലും 2 ആയാലും ലേറ്റസ്റ്റ് ടൈപ്പിലോട്ട്, അതായത് ടൈപ്പ് 4ലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് അതത്ര നിസ്സാരമായിട്ടുള്ള ഒരു വർക്കല്ല. കാര്യം ഞാൻ അല്പം മുന്നേ പറഞ്ഞ പോലെ ഈച്ച് ആൻഡ് എവറി കോർണർ, അതായത് ടെയിൽ ലാമ്പ് ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ഗ്യാപ്പ്, ബമ്പർ ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ഗ്യാപ്പ്, സൈഡ് സ്കേർട്ടിങ് ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ഗ്യാപ്പ്, ഇതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. അതായത് ടൈപ്പ് 2ൽ നിന്നോ ടൈപ്പ് 1ൽ നിന്നോ ടൈപ്പ് 4ലേക്ക് പോകുമ്പോഴത്തേക്ക് വർക്ക് ഫിനിഷായി കഴിയുമ്പോൾ ടൈപ്പ് 4 ചേഞ്ച് ചെയ്ത വണ്ടിയാണ് ഇത് എന്ന് ആരും കണ്ടാൽ മനസ്സിലാക്കാത്ത രീതിയിൽ വേണം നമ്മളത് ചെയ്യാൻ. ഇതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നമ്മളത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ച് ഇതിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തൻവീട്ടിൽ ഓട്ടോ കൺസെപ്റ്റിന്റെ പെയിന്റിംഗ് ബൂത്തിലാണ്. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞതുപോലെ ഇന്നോവ ഇപ്പോൾ പെയിന്റിംഗ് എല്ലാം കഴിഞ്ഞു. മിറർ ഫിനിഷ് രീതിയിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ല വ്യക്തമായി തന്നെ നമുക്ക് കാണാം. ഇതിന്റെ ഓരോ പോർഷനും വളരെ വൃത്തിയായി തന്നെ, അതായത് ഷോറൂം കണ്ടീഷൻ, എക്സ് ഷോറൂം കണ്ടീഷനിൽ തന്നെ പെയിന്റിംഗ് അതേ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാനുള്ളത് പോലെ നമ്മൾ ഡോറ്, ബോണറ്റ്, ഡിക്കി ഇതെല്ലാം റിമൂവ് ചെയ്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്രിയകളെല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മൾ പെയിന്റിങ്ങിലേക്ക് പോകുന്നത്. ഞാൻ അല്പം മുന്നേ പറഞ്ഞ ടൊയോട്ട ഇന്നോവ 2009 മോഡൽ ടൈപ്പ് 1ൽ നിന്നും ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്ത ഇന്നോവ ഡെലിവറിക്ക് വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ഇതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത്.
ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ബമ്പർ, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് സ്കേർട്ടിങ്, ബാക്ക് ബമ്പർ സ്കേർട്ടിങ് എന്നിവയെല്ലാം മാറി ടൈപ്പ് കൺവേർട്ട് ചെയ്ത ഒരു ഇന്നോവ അല്ല എന്ന് തോന്നുന്ന രീതിയിൽ തന്നെ എക്സ് ഷോറൂം കണ്ടീഷനിൽ തന്നെ വണ്ടി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഇതിനകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഈച്ച് ആൻഡ് എവറി കോർണറിലെ ആ ഒരു ഗ്യാപ്പും, അതായത് ഫെൻഡറും ബമ്പേഴ്സുമായിട്ടുള്ള ഗ്യാപ്പും, അതുപോലെ തന്നെ സൈഡ് സ്കേർട്ടിങ്ങിൻ്റെ ഗ്യാപ്പും എല്ലാം, ബാക്ക് ബമ്പർ സ്കേർട്ടിങ്ങിൻ്റെ ഗ്യാപ്പും എല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം നമ്മളത് ഫില്ല് ചെയ്തുകൊണ്ട് തന്നെയാണ് ലൈറ്റിൻ്റെ പൊസിഷൻസ് ആയാലും ലൈറ്റിൻ്റെ അലൈൻമെൻറ്റ്സ് ആയാലും എല്ലാം വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം അവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. ഇതാണ് ഈ വണ്ടിയുടെ ഓണർ, പേര് മിസ്റ്റർ ഷിറാസ്. ഇദ്ദേഹത്തിൻ്റെ സ്ഥലം ഇവിടെ പാരിപ്പള്ളിയിലാണ്, മടവൂർ എന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥലം. അപ്പോൾ ഇദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം ഈ വണ്ടി ഇപ്പോൾ ഏത് കണ്ടീഷനിലാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമുക്കൊന്നറിയാം. ഇപ്പോൾ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഉള്ളതിനേക്കാളും വളരെ മെച്ചമായിട്ടാണ് നമുക്ക് വണ്ടി പണിഞ്ഞ് കിട്ടിയിരിക്കുന്ന ടൈപ്പ് 4 മാറ്റിയത്. വണ്ടി കൊണ്ടുവന്നപ്പോൾ വേറൊരു മോഡലായിരുന്നു, പഴയ മോഡലും. അത് ആ കണ്ടീഷനിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിലോട്ട് മാറ്റി ചെയ്തതും. പിന്നെ ഇവിടെ ഇതിൻ്റെ ആഡ് നമ്മൾ ഫേസ്ബുക്കിൽ ആഡ് കണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അതിലുള്ള പല വണ്ടികളും പണിഞ്ഞിട്ടേക്കുന്നത് കണ്ടിട്ടാണ് നമ്മളിത് ഇവിടെ തന്നെ ചൂസ് ചെയ്ത് വന്നത്. അപ്പോൾ ഷിറാസിൻ്റെ അഭിപ്രായം കേട്ടല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാനുള്ളത് പോലെ ഞങ്ങളുടെ ഫേസ്ബുക്കിലെ പേജിൽ ഞങ്ങളെ വീഡിയോസ് കാണുക. നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഞങ്ങളെ വർക്കിൻ്റെ ആ ഒരു രീതിയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അത് നിങ്ങൾ കാണുക. കോസ്റ്റ് നമ്മളുടെ പരിധിയിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കണം. അതായത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള, ഞാനത് പറയാൻ കാരണം, നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽ, ബമ്പർ ആയാലും സ്കേർട്ടിങ് ആയാലും സൈഡ് സ്കേർട്ടിങ് ആയാലും എല്ലാം നമ്മൾ ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിന് ഒരു വലിയൊരു കോസ്റ്റിൻ്റെ അഫോർഡ് ഉണ്ടാവാത്ത രീതിയിൽ തന്നെ അവരധികം താങ്ങാവുന്ന ആ രീതിയിലുള്ള കോസ്റ്റിൽ തന്നെയാണ് നമ്മൾ ഈ കൺവേർഷൻ നമ്മൾ നടത്തിയിരിക്കുന്നത്. കൂടാതെ നമ്മൾ ടൈപ്പ് ചേഞ്ച് ചെയ്യുന്ന പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോറൂമിനെ സമീപിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഏത് വർക്ക്ഷോപ്പുകളായാലും നമ്മൾ ഒരുപാട് സമീപിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഷോറൂമിനെയോ അല്ലെങ്കിൽ മറ്റുള്ള വർക്ക്ഷോപ്പിനെയൊക്കെ സമീപിക്കുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ നമ്മൾ ആസ് എ കസ്റ്റമർ നമുക്കത് വ്യക്തമായിട്ടുള്ള ഐഡിയ ഉണ്ടാകണം. നമ്മളെ കോസ്റ്റ് നമ്മളെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ, അതായത് നമ്മളുടെ കയ്യിലുള്ള ക്യാഷിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നല്ല മെറ്റീരിയൽ വെച്ചുകൊണ്ട് തന്നെ ടൈപ്പ് ചേഞ്ച് ചെയ്യുന്ന രീതിയിലേക്ക് വേണം നമ്മൾ പോകാനായിട്ട്. അത് നമ്മളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കസ്റ്റമറിന് കോസ്റ്റ് അധികം ആവാത്ത രീതിയിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ, ഫോർ എക്സാമ്പിൾ ബമ്പേഴ്സ് ആയാലും സൈഡ് സ്കേർട്ടിങ് ആയാലും ബാക്ക് ബമ്പർ സ്കേർട്ടിങ് ആയാലും ലൈറ്റ്സ് ആയാലും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഒരുപാട് മെറ്റീരിയൽ പല റേറ്റിലും ഇന്ന് വിപണിയിൽ സജീവമാണ്. ടൈപ്പ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുമായിട്ട് സമീപിക്കാം. ടൈപ്പ് ചേഞ്ച് ചെയ്യാനായാലും വണ്ടി എടുത്ത് നൽകുവാനായാലും, അതായത് വണ്ടി എടുത്ത് ടൈപ്പ് ചേഞ്ച് ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പുത്തൻ വീട്ടിൽ ഓട്ടോ കൺസെപ്റ്റുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. 24/7 എനി ടൈം എനിവെയർ. ഞങ്ങളെപ്പോഴും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളെപ്പോഴും തയ്യാറാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പുത്തൻ വീട്ടിൽ ടയേഴ്സ് ആൻഡ് പുത്തൻ വീട്ടിൽ ഓട്ടോ കൺസെപ്റ്റിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഈ ഒരു അവസരത്തിൽ വീണ്ടും നിങ്ങൾക്ക് നേർന്നുകൊണ്ട്. ഓക്കെ, ടേക്ക് കെയർ, ബൈ.